അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത് കോളിഫ്ലവർ ഫ്രൈ ആണ്. അപ്പോൾ അതിൻ്റെ മുമ്പ് ഞാനൊരു വീഡിയോ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന ഒരു വീഡിയോ കാണിച്ചിരുന്നു. കൂടുതൽ ഓയിൽ ഒഴിക്കാതെ ഉള്ള ഫ്രൈ, അതുപോലത്തെ ഒരു ഫ്രൈ ആണ് കോളിഫ്ലവർ കൊണ്ട് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമുക്ക് ഫസ്റ്റിൽ ഇത് ഞാനൊരു അരമണിക്കൂർ ചെറിയ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ടൊന്ന് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഒന്ന് ആവിയിൽ ഒരു 10 മിനിറ്റും കൂടി വെക്കാനുണ്ട്. അപ്പോൾ ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്, വീട്ടിലുണ്ടാക്കിയതല്ല. അതുകൊണ്ട് ഇതിൽ നല്ല വിഷാംശം ഉണ്ടാകും, അതുകൊണ്ടാണ് ഇത്രയൊക്കെ ബുദ്ധിമുട്ടുന്നത്. വീട്ടിലുണ്ടാക്കിയതാണെന്നുണ്ടെങ്കിൽ ഇത്രയൊന്നും ബുദ്ധിമുട്ടില്ല. നമുക്ക് നേരെ കഴുകി മസാല ഇട്ടിട്ട് ഫ്രൈ ആക്കാൻ വെച്ചാൽ മതി. ഇത് പുറത്തുനിന്ന് നമ്മൾ വാങ്ങിക്കണമാകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിതൊന്ന് ആവിയിൽ ഒരു 10 മിനിറ്റ് വെച്ചിട്ട് നമുക്കിതിൽ മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിൽ എന്തൊക്കെ വേണം മസാല എന്നുള്ളത് കാണിക്കാം. അപ്പോൾ ഞാനിത് ഒരു ഇഡ്ഡലി പാത്രത്തിൻ്റെ വെള്ളം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇഡ്ഡലി തട്ട് വെച്ച് കൊടുത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇത് മുഴുവനായിട്ടും. അപ്പം ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ആവി കൊള്ളിക്കാം. ഇപ്പോൾ നമ്മളൊരു 10 മിനിറ്റ് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷമാണ് ഇതിൽ മസാല ഇടാൻ പോണത്. അപ്പോൾ ഇനി അരച്ചെടുക്കാനുള്ള വെളുത്തുള്ളി, ചെറിയ ഉള്ളി, അതുപോലെ 2 തണ്ട് കറിവേപ്പിലുണ്ട്, കുറച്ച് കുരുമുളകുണ്ട്. ഇത്രയും സാധനം ഞാനൊന്ന് അരച്ചെടുത്തിട്ട് നല്ലപോലെ പേസ്റ്റാക്കി ഇറക്കണം കേട്ടോ. നല്ലപോലെ പേസ്റ്റാക്കി അരച്ചിട്ട് വരാം. അപ്പോൾ ഇനി അരച്ച് വെച്ച അരപ്പിലേക്കുള്ള മസാല ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂണ് എരിവുള്ള മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 1 സ്പൂണ് മുളക് പൊടി, 2 സ്പൂണൊക്കെ നമുക്ക് കാശ്മീരി മുളക് പൊടിയാണ്. ഞാനതിലേക്ക് ഒരു ചെറുനാരങ്ങ നീരും കൂടി പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഈ മസാലയിലേക്കുള്ള ഒരു നുള്ള് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഓൾറെഡി ഉപ്പിട്ടതായതുകൊണ്ടാണ് വളരെ കുറച്ച് ഉപ്പ് ഞാൻ ഈ മസാലയിലേക്കുള്ള ഉപ്പ് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമ്മൾ ചൂടാറിയ കോളിഫ്ലവറിൽ തേച്ച് പിടിപ്പിക്കണം. ഇതിൽ കുറച്ച് അരിപ്പൊടിയും കൂടി ചേർക്കണുണ്ട്, ഞാൻ അതും കൂടി ചേർക്കണം. ഇതിപ്പോൾ അതിൻ്റെ മസാലയൊക്കെ നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമണിക്കൂറൊന്ന് വെച്ചതിന് ശേഷം നമുക്കിത് ഫ്രൈ ആക്കാൻ വെക്കാം. മസാല തേച്ച് വെച്ച കോളിഫ്ലവർ അരമണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കൊന്നും ചിന്തിക്കണ്ട, നേരെ ഫ്രൈ ആക്കാൻ വേണ്ടി പോവുക. ചൂടായ ഉരുളിയിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് മസാല തേച്ച കോളിഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് ഇളക്കി കൊടുത്തിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഊരിയിട്ട് കൊടുക്കുക. ഞാൻ കുറച്ച് വലിയ പീസുകളാക്കിയിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇനി ഇത് ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് ഇളക്കി കൊടുക്കണം, കരിയാതെ തന്നെ നമ്മളിത് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഏകദേശം ഫ്രൈ ആയി വരുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി ആവാനുണ്ട്. ചെറിയ തീയിലിട്ടിട്ടാണ്, അതുകൊണ്ടാണ് പതുക്കെ ആവണത്. കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് ഒരു കോളിഫ്ലവർ ഫ്രൈ ഒക്കെ കഴിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി. ഓയിലിട്ടത് കഴിക്കാനും വയ്യാതെ
കോളിഫ്ലവർ കഴിക്കും വേണം. അങ്ങനെ കഴിക്കാൻ ആഗ്രഹമുള്ളവർ ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി. ഇങ്ങനെ നമ്മളെ ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ തീ ഓഫാക്കി കൊടുക്കാൻ പോവുകയാണ്. അതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഇനിയും കാണാം. അപ്പോൾ ഏകദേശം ഫ്രൈ ആയി വരുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി ആവാനുണ്ട്. ചെറിയ തീയിലിട്ടിട്ടാണ്, അതുകൊണ്ടാണ് പതുക്കെ ആവണത്. കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് കോളിഫ്ലവർ ഫ്രൈ ഒക്കെ കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി. ഓയിലിട്ടത് കഴിക്കാനും വയ്യാതെ കോളിഫ്ലവർ കഴിക്കും വേണം. അങ്ങനെ കഴിക്കാൻ ആഗ്രഹമുള്ളവർ ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി. ഇങ്ങനെ നമ്മളെ ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ തീ ഓഫാക്കി കൊടുക്കാൻ പോവുകയാണ്. അതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഇനിയും കാണാം.